ഹലോ നമസ്കാരം. പൊന്നൂസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തംബ്നെയിലിൽ കണ്ടുപോകാൻ തന്നെ കുട്ടികൾക്ക് കോവിഡ് വന്നാൽ രോഗം മാറാനായി ചെയ്യുന്ന 7 കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. 2020 എന്ന് പറയുന്ന ഒരു വർഷം നമ്മളെ സംബന്ധിച്ച് ഒരിക്കലും മറക്കാനാവാത്തൊരു വർഷമായിരുന്നു. കുറേയേറെ ബുദ്ധിമുട്ടുകളും സാമ്പത്തിക പ്രതിസന്ധികളും അതിൻ്റെ ഒപ്പം തന്നെ കൊറോണ നഷ്ടപ്പെടുത്തിയ പല ജീവിതങ്ങളും. പക്ഷേ 2021 തികച്ചും നമുക്കൊരു പ്രതീക്ഷയുടെ കാലമായിരുന്നു. പക്ഷേ വീണ്ടും അതിൻ്റെ കോവിഡിൻ്റെ സെക്കൻഡ് പാർട്ടുമായി വന്നു. ഇനി പഠനങ്ങൾ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേർഡ് പാർട്ട് നമ്മളുടെ കുഞ്ഞു കുട്ടികളെയാണ് അഫക്റ്റ് ചെയ്യണമെന്നാണ്. അപ്പോൾ കുഞ്ഞു കുട്ടികൾക്ക് രോഗം വന്നു കഴിഞ്ഞാൽ മാറാനുള്ള 7 സിമ്പിൾ ടിപ്സുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോഴും മാതാപിതാക്കൾക്ക് കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും വരുമ്പോൾ ഭയങ്കര ടെൻസ്ഡായിരിക്കും. അപ്പോൾ അവരാദ്യം തന്നെ മനസ്സിലാക്കുക, കുഞ്ഞുങ്ങളൊരിക്കലും കഠിനമായ ന്യൂമോണിയോ മരണമോ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ തന്നെ ചില റെയർ കേസസിൽ മാത്രമാണ്. പിന്നെ ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് പനി, വരണ്ട ചുമ, ശ്വാസം മുട്ടൽ അങ്ങനെയുള്ളതൊക്കെയാണ്. മെയിനായിട്ട് നോക്കേണ്ടത് പനിയും വരണ്ട ചുമയും മാത്രമാണ്. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായി ഉറങ്ങുക. കൊച്ചു കുട്ടികൾ 10 മുതൽ 12 മണിക്കൂർ വരെയും മുതിർന്നവർ 7 തൊട്ട് 9 മണിക്കൂർ വരെയും ഉറങ്ങാനായിട്ട് ശ്രദ്ധിച്ചിരിക്കണം. ഉറക്കം നമ്മളെ പല രീതികളിലും സഹായിക്കുന്നുണ്ട്. അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രോഗലക്ഷണം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ 14 ദിവസം നന്നായി കെയർ ചെയ്യാനും റെസ്റ്റ് ചെയ്യാനും അവരെ ശുശ്രൂഷിക്കാനും നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം. അടുത്ത ഒരു സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇടയ്ക്ക് പനി ചെക്ക് ചെയ്യുകയും അതുപോലെ തന്നെ ഓക്സിജൻ്റെ അളവ് ചെക്ക് ചെയ്യുകയും ചെയ്യുക. ഓക്സിജൻ്റെ അളവ് 94% താഴെയാണെങ്കിൽ ഒരു കുട്ടിയെ ഡോക്ടറെ കാണിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ധാരാളം വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. ഒരു 6 കിലോ ഉള്ള കുട്ടി 600 ml വെള്ളം വരെ ഒരു ദിവസം കുടിച്ചിരിക്കണം. അതിൻ്റെ ഒരു കാൽക്കുലേഷൻ ഇവിടെയുണ്ട്. 10 to 20 kg ഇടയിലുള്ളവരാണെങ്കിൽ അഡീഷണൽ ഒരു 50 ml കൂടി കുടിക്കണം. അപ്പോൾ അതിൻ്റെ ഒരു കാൽക്കുലേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ കാൽക്കുലേഷൻ നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് നോക്കുക. അടുത്തത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജങ്ക് ഫുഡ്സ് അവോയ്ഡ് ചെയ്യുക. ഇന്നത്തെ കുട്ടികൾക്കാണെങ്കിൽ ജങ്ക് ഫുഡ്സ് ഇല്ലാതെ അവരുടെ ലൈഫ് സ്റ്റൈലേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കൂടുതലും വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ കൊടുത്ത് അവരുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. കോവിഡിന് മരുന്നിനേക്കാളും ഉപരി ഫലപ്രദമാവുന്നത് നമ്മുടെ കൂടുതലും വെജിറ്റബിൾസും ഫ്രൂട്ട്സിൽ നിന്നൊക്കെ കിട്ടുന്ന വിറ്റാമിൻസൊക്കെ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിലും എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് തോന്നുവാണെങ്കിലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ കാണുന്ന ആ കുഞ്ഞ് ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്യാൻ മറക്കല്ലേ. എന്നാലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.